എടപ്പറ്റയിലും കോട്ടോപ്പാടത്തും അപകടമരണം. എടപ്പറ്റ ഒലിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ 12-കാരൻ മുങ്ങി മരിച്ചു. കോട്ടോപ്പാടത്ത് ബൈക്ക് മരത്തിലിടിച്ച് മറിഞ്ഞ് യുവാവ് മരിച്ചു. മാലമോഷണക്കേസിലെ പ്രതിയുമായി നടത്തിയ തെളിവെടുപ്പിൽ പോലീസ് കണ്ടെടുത്തത് 110 പവൻ സ്വർണ്ണാഭരണങ്ങൾ. ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം ചിറ്റയം ഗോപകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ സംഘടിത ശ്രമം വേണമെന്ന് MLA. തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഭരണ പോരായ്മ. ജനുവരി 16 മുസ്ലിം ലീഗ് കരിദിനം ആചരിക്കും. വിശദമായ വാർത്തകളിലേക്ക്. കൂട്ടുകാരോടൊപ്പം ഒലിപ്പുഴയിലേക്ക് കുളിക്കാൻ പോയ 12-കാരൻ മുങ്ങി മരിച്ചു. എടപ്പറ്റ പൊട്ടിയൊടുത്താലിലെ കണ്ടമംഗലത്ത് മുഹമ്മദിന്റെ മകൻ മുഹമ്മദ് അഷ്ബിനാണ് മരിച്ചത്. ഞായറാഴ്ച പകൽ 2 മണിയോടെ ഒലിപ്പുഴയുടെ രാമൻതുരുത്തി പൂളക്കടവിലാണ് സംഭവം. പൂപ്പലം ദാറുൽഫലാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ 7-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ച് യുവാവ് മരിച്ചു. കോട്ടപ്പാടം കൊടുവാളിപ്പുറത്തെ ഓങ്ങല്ലൂർ മുഹമ്മദാലിയുടെ മകൻ മുഹമ്മദ് റഹീസാണ് മരിച്ചത്. 20 വയസ്സായിരുന്നു. കോട്ടപ്പാടം തിരുവിതാംകൂർ റോഡിലെ പാറപ്പുറം ജംഗ്ഷനിൽ ഞായറാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. സഹയാത്രികനായ വെട്ടുകളത്തിൽ ഷാജഹാന് ഗുരുതരമായി പരിക്കേറ്റു. പുലർച്ചെ 5-ന് റോഡിൽ മരിച്ചു കിടക്കുന്ന നിലയിലാണ് മുഹമ്മദ് റഹീസിനെ കണ്ടത്. പിന്നീട് തിരച്ചിനിടയിലാണ് ഷാജഹാൻ കുറച്ചകലെയായി പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ കണ്ടത്. ഷാജഹാൻ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. NSS മലപ്പുറം കരയോഗത്തിന്റെ കുടുംബസംഗമവും വാർഷിക പൊതുയോഗവും DTPC ഹാളിൽ നടന്നു. യൂണിയൻ ഏറനാട് താലൂക്ക് സെക്രട്ടറി VP ഉണ്ണികൃഷ്ണൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. നായർ സർവീസ് സൊസൈറ്റി രൂപം കൊണ്ടിട്ട് 104 വർഷം പിന്നിട്ടിരിക്കുകയാണ്. മലപ്പുറത്തെ തുടക്കത്തിൽ NSS പ്രവർത്തനം മന്ദഗതിയിലായിരുന്നെങ്കിലും ഇപ്പോൾ മികച്ച പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് VP ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ചടങ്ങിൽ KP ഗോപിനാഥൻ നായർ അധ്യക്ഷം വഹിച്ചു. നാരായൺകുട്ടി മേനോൻ, ബാലകൃഷ്ണൻ, K കോമളവല്ലി, M ഗിരിജ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കരയോഗം അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികൾ നടന്നു. മാലമോഷണ കേസിലെ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് നടത്തിയ തെളിവെടുപ്പിൽ 110 പവൻ സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിലെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ തെളിവെടുപ്പിലാണ് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി മോഷണം മുതൽ കണ്ടെടുത്തത്. പൊട്ടിച്ചെടുത്ത ആഭരണങ്ങൾ പൊട്ടിയ ഭാഗം വിളക്കി ചേർത്തതിനു ശേഷം മറ്റാർക്കും സംശയങ്ങൾക്ക് ഇട നൽകാതെയാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. ഇത്തരത്തിൽ 3 ജില്ലകളിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പ്രതി പൊട്ടിച്ചെടുത്ത വിൽപ്പന നടത്തിയ 110 പവൻ്റെ സ്വർണ്ണാഭരണങ്ങൾ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. പെരിന്തൽമണ്ണ DSP MP മോഹനചന്ദ്രൻ്റെ നേതൃത്വത്തിൽ CI TS ബിനു, SI മാരായ P ജ്യോതീന്ദ്രകുമാർ, P ദയാശീലൻ, ജൂനിയർ SI MP രാജേഷ്, ടൗൺ ഷാഡോ ടീം അംഗങ്ങളായ PK അബ്ദുസലാം, CP മുരളി, NT കൃഷ്ണകുമാർ, മോഹനകൃഷ്ണൻ, M മനോജ്, മൻസൂർ വിളയാടി, സതീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
കേരള സ്റ്റേറ്റ് സ്കൂൾ കുക്കിംഗ് വർക്കേഴ്സ് കോൺഫെഡറേഷൻ 5-ാം സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് നടന്നു. കോട്ടപ്പടി ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഹാളിൽ നടന്ന സമ്മേളനം പി കെ കുഞ്ഞാലിക്കുട്ടി എം പി ഉദ്ഘാടനം ചെയ്തു. പാചക തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് എം പി ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന വിഭാഗമാണ് പാചക തൊഴിലാളികളെന്നും ഇവർക്ക് ഇപ്പോൾ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. ഇവരുടെ നിലയിലെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ഹരിദാസ് പുൽപ്പറ്റ അധ്യക്ഷത വഹിച്ചു. ഡി സി സി പ്രസിഡന്റ് വി വി പ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. എം വിജയൻ, യു അബൂബക്കർ, വീക്ഷണ മുഹമ്മദ്, ടി പി മുഹമ്മദ്, സക്കീർ പുല്ലാര തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സാംസ്കാരിക സമ്മേളനം പി ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വി എ ഹരിദാസ്, പി പി ഹംസ, ആസാദ് ബംഗാളത്ത് എന്നിവർ പ്രസംഗിച്ചു. വിവിധങ്ങളായ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ അത് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ രംഗത്തും പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീ തൊഴിലാളികൾക്ക്, അതുപോലെ തന്നെ പല തൊഴിൽ രംഗത്തും പ്രവർത്തിക്കുന്ന നമ്മുടെ തൊഴിലാളികൾക്ക് വിവിധ തരങ്ങളായ പ്രശ്നങ്ങൾ, കുക്കിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ നിന്ന് വളരെ പ്രയാസപ്പെട്ട് അവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റുകളൊക്കെ, ഏത് ഗവൺമെൻറ്റായാലും മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ, സ്കൂൾ കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ്റെ, അവരുടെ ഈ വിവരങ്ങൾ കിടക്കുന്ന പാചക തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അധ്യാപക, വിദ്യാർത്ഥി, അതുപോലെ തന്നെ വിദ്യാലയം, അങ്ങനെ സമൂഹത്തിൻ്റെ ഏറ്റവും അവിഭാജ്യ ഘടകമായ സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പിൽ വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രംഗത്ത് തന്നെയാണ് നമ്മുടെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ സഹോദരിമാരും അതുമായി ബന്ധപ്പെട്ട എല്ലാവരും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹ സൃഷ്ടിയിൽ നിങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് നടത്തി വന്ന ജനബോധന യാത്ര സമാപിച്ചു. 2 ദിവസങ്ങളിലായി നടത്തിയ ജനബോധന യാത്ര പഞ്ചായത്തിലെ 22 വാർഡുകളിലും പ്രയാണം നടത്തി. അരിപ്പുരയിൽ നടന്ന സമാപന സമ്മേളനം മഞ്ഞളാംകുഴി അലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എല്ലാ വാർഡുകളിൽ നിന്നും പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള പരാതികൾ ജനബോധന യാത്രയിൽ സ്വീകരിച്ചിരുന്നു. തെരുവിളക്ക്, കായികരംഗം, ലൈഫ് മിഷൻ പദ്ധതിയിലെ അപാകത തുടങ്ങിയ പരാതികളാണ് ജനങ്ങളിൽ നിന്നും സ്വീകരിച്ചത്. ശനിയാഴ്ച ആരംഭിച്ച യാത്ര എം എൽ എ മഞ്ഞളാംകുഴി അലി ഉദ്ഘാടനം ചെയ്തു. അറക്കൽ ഉമ്മർ, പി രാധാകൃഷ്ണൻ, കെ എസ് അനീഷ് തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. കാരണം ആ സഖാക്കൾക്ക് മഞ്ഞാലിപ്പുറം പഞ്ചായത്തിൽ എൽ ഡി എഫിനെ സ്നേഹിക്കുന്നുണ്ട്. കാരണം ആ ഭരണസ്തംഭനം ഒഴിവാക്കി ഭരണം നന്നാക്കാനാണ് ഞങ്ങൾ ഇറങ്ങിക്കുന്നത്. അവർക്ക് മനസ്സിലായി അവരുടെ ഭരണം നന്നാക്കുന്നതിന് വേണ്ടി സന്തോഷമായിട്ടുള്ള ഒരു പടക്കമാണ് അവിടെ പൊട്ടിച്ചത്. അങ്ങനെ പല സ്ഥലത്തും പായസ വിതരണവും അതുപോലെ തന്നെ പല നിവേദനങ്ങളും കിട്ടിയിട്ടുണ്ട്. ആ നിവേദനമൊക്കെ ഞങ്ങൾ പറയട്ടെ, വളരെ കുറച്ച് നിവേദനങ്ങൾ കിട്ടിയിട്ട് ഞങ്ങൾ സംസ്ഥാനത്തിൻ്റെ ഇടയിൽ കൂടുതൽ നിവേദനം കിട്ടിയെന്ന് പറയണ്ട. ആ കിട്ടിയ നിവേദനത്തിനൊക്കെ ഞങ്ങൾ തക്കതായ തീരുമാനം എടുത്തിരിക്കും. ആ തീരുമാനം എടുപ്പിച്ചിരിക്കുന്ന ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം ചിറ്റയം ഗോപകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം കെമിസ്ട്രി ഭവനിലാണ് സമ്മേളനം നടന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ സംഘടിത ശ്രമം ആവശ്യമാണെന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ മേഖലയിൽ പണാധിപത്യം വന്നതാണ് പൊതുവിദ്യാഭ്യാസ മേഖല തകരാനിടയാക്കിയത്. പൊതുവിദ്യാഭ്യാസ മേഖല സംരക്ഷിക്കാൻ എല്ലാവരും ഒത്തുശ്രമിക്കണമെന്നും ഇതിന് നേതൃത്വം നൽകാനാണ് വിദ്യാഭ്യാസ മേഖലയിലെ സംഘടനകൾ ശ്രമിക്കേണ്ടതെന്നും ഗോപാൽ പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി എം സുരേഷ് അധ്യക്ഷത വഹിച്ചു. സി എച്ച് നൌഷാദ്, കെ എസ് രമേശ് ചന്ദ്രൻ, പി കെ കൃഷ്ണദാസ്, എം വിനോദ് എന്നിവരും പ്രസംഗിച്ചു. ക്ലാസ് ചെന്നിരിക്കുമ്പോൾ അവർ നന്നായി ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ഉറക്കം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടികളെ അങ്ങനെ വാർത്തെടുക്കുന്നതാണ് ഏറ്റവും നല്ല തലമുറ എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തെ മാറ്റിയെടുത്തു കഴിഞ്ഞ ഒരു വിഭാഗമാണ്. അവിടെ പഠിക്കുന്ന കുട്ടികൾ അവരാണ് ഏറ്റവും നല്ലതുപോലെ പഠിക്കുന്നതെന്ന ചിന്ത കൊണ്ടുവരുന്നത്. അത് നമ്മുടെ പൊതു സമൂഹത്തിന്റെ ഒരു അടയാളമായി, സ്റ്റാറ്റസായി, ഒരു അംഗീകാരമായി നമ്മൾ നമ്മുടെ സമൂഹത്തെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയുള്ള രൂപത്തിലേക്ക് ഒരു ആശയം.
എടത്തനാട്ടുകര ചളവ അഭയം സഹായ സമിതിയുടെ 13-ാം വാർഷിക പൊതുയോഗം KPS പയ്യനടം ഉദ്ഘാടനം ചെയ്തു. സഹായ സമിതി നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ചടങ്ങിൽ തങ്കപ്പൻ നായർ അധ്യക്ഷത വഹിച്ചു. അഭയം സഹായ സമിതിയുടെ 2-ാം ഘട്ട ആടുഗ്രാമം പദ്ധതിയുടെ ഭാഗമായുള്ള ആടുകളുടെ വിതരണം അജിത് കുമാറും പ്ലാസ്റ്റിക്കിനോട് വീട് പറയാം എന്ന പദ്ധതിയുടെ ഭാഗമായി ഷോപ്പിംഗ് ബാഗ് വിതരണ ഉദ്ഘാടനം കെ അബൂബക്കറും നിർവഹിച്ചു. സൗഭാഗ്യ സ്പോട്ട് ഡ്രൈ റൈസ് ബാഗ് നറുക്കെടുപ്പും ചടങ്ങിൽ നടന്നു. എം പരമേശ്വരൻ, സി ശ്രീധരൻ, എം പി സുഗതൻ, പി ശ്രീനിവാസൻ, കെ നാരായണൻ, പി ഗോപാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. നമുക്കിപ്പോ കാശൊക്കെ ധാരാളം ഉണ്ട്, പക്ഷെ നമ്മുടെ ഈ പരിസരത്ത് മുഴുവൻ പ്ലാസ്റ്റിക് നിറഞ്ഞ് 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 ഒരു സാധനവും മണ്ണിൽ ഉണ്ടാകാത്ത അവസ്ഥ ആയിട്ടുണ്ട്. ഒന്ന്, മറ്റൊന്ന് കുടിവെള്ളം. കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ജനുവരി ആകുമ്പോഴേക്ക് തന്നെ പലയിടത്തും ഭീഷണി തുടങ്ങി. ഈ വർഷം കുടിവെള്ളത്തിന്റെ ദുരിതം വരുമോ വരൾച്ചയാകുമോ എന്ന ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ഫെബ്രുവരി ആകുമ്പോഴത്തെ ചിലപ്പോൾ കിണറുകൾ വയ്ക്കാൻ തുടങ്ങും. എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ വെള്ളം കിട്ടാത്ത അവസ്ഥ വരുന്നു? 44 പുഴകളുണ്ട് കേരളത്തിൽ. ഒരു പുഴ പോലും ഇല്ലാത്ത രാജ്യങ്ങളുണ്ട്, സംസ്ഥാനങ്ങളുണ്ട്. ആലോചിച്ച് നോക്കൂ, നമുക്ക് 44 പുഴയുണ്ട്. ചിലവ എണ്ണമല്ല, 44 പുഴ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലേക്കൊക്കെ വെള്ളം കിട്ടാൻ വേണ്ടി, ഒരു പുഴയുടെ വെള്ളം കിട്ടാൻ വേണ്ടി അവർ കർണാടകക്കാരുമായിട്ട് ഗുസ്തിയാണ്. ആ കാരണം ആ ഒന്ന് രണ്ട് പുഴയുടെ വെള്ളം അവർക്ക് ചെല്ലുന്നുള്ളൂ. നമുക്ക് 44 പുഴ, ലക്ഷക്കണക്കിന് കിണറുകൾ, തോടുകൾ, കുളങ്ങൾ, കായലുകൾ, വെള്ളത്തിൻ്റെ ഒരു അയ്യറുകളി എന്ന് പറയുന്നത്. എന്നിട്ടും പിന്നെ പോരാത്തതിന് 6 മാസം മഴ ഏറ്റക്കുറച്ചിലുണ്ടാവും. ഇത്രയും വെള്ളം കൊണ്ട് പ്രളയം എന്ന് പറയാവുന്ന അത്രയും വെള്ളമുള്ള കേരളത്തിലാണ്. ജാമിയ ഇർഫാനിയ വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി മേലാറ്റൂരിൽ വാഹന പ്രചാരണ ജാഥ നടത്തി. ടൗണിൽ നടന്ന ചടങ്ങിൽ OMS തങ്ങൾ ജാഥ ക്യാപ്റ്റൻ സിദ്ദിഖ് ഫൈസിക്ക് പതാക കൈമാറി വാഹന പ്രചാരണ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. February 22 കണ്ണൂരിലെ ചപ്പാരപ്പടവിലാണ് വാർഷിക സമ്മേളനം നടക്കുക. February 22 ആരംഭിക്കുന്ന കണ്ണൂർ ചാരംകടവ് ജാമിയ ഇർഫാനിയ വാർഷിക സമ്മേളനത്തിന്റെ മലപ്പുറം പ്രചരണ സംഗമത്തിന്റെ മുന്നോടിയായിട്ടാണ് വാഹന പ്രചരണ ജാഥ നടത്തിയത്. January 16 അമ്മിനിക്കാട് വച്ചാണ് മലപ്പുറം ജില്ലാ പ്രചരണ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ പ്രചാരണാർത്ഥമാണ് വാഹന പ്രചരണ ജാഥ നടത്തിയത്. കണ്ണേല മഖാം CRത്തിന് ശേഷം മേലാറ്റൂർ CRത്തിൽ നിന്ന് ആരംഭിച്ച ജാഥ കാര്യവട്ടം, വെട്ടത്തൂർ, കരിങ്കലത്താണി, തൂത, പെരുന്തൽമണ്ണ, മങ്കട, അമ്മിനിക്കാട് തുടങ്ങി വിവിധ പ്രദേശങ്ങളോട് സഞ്ചരിച്ച് താഴേക്കോട് സമാപിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സാദിഖ് ദാരിമി ചപ്പാരക്കടവ്, അബ്ദുറഫൂൻ ഫൈസി, ഉമ്മർ ഹാജി, അബൂബക്കർ ദാരിമി, മുസ്തഫ മുസ്ലിയാർ, അബ്ദുൾ റഷീദ്, അലി, മുജീബ് റഹ്മാൻ എന്നിവർ സംബന്ധിച്ചു. ജാമിയ ഇർഫാനിയ അറബി കോളേജിന്റെ 18-ാം സനദ്ദാന 26-ാം വാർഷിക മഹാസമ്മേളനം ഈ വരുന്ന February 22 മുതൽ 25 തുടങ്ങിയ തീയതികളിൽ കണ്ണൂർ ജില്ലയിലെ ജാമിയ റുഫാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഹുദരിയ ലെവലിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിൻ്റെ പ്രചരണാർത്ഥം കേരളത്തിലും കേരളത്തിന് പുറത്തും കർണാടകയിലും അതുപോലെ ലക്ഷദ്വീപിലുമെല്ലാം ഗൾഫിലുമെല്ലാം പ്രചരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പ്രചരണ സമിതി സംഘടിപ്പിക്കുന്ന പ്രചരണ പരിപാടിയുടെ ഉദ്ഘാടന മഹാസമ്മേളനം ഈ വരുന്ന 16-ാം തീയതി അമ്മിനിക്കാട് വെച്ച് നടത്തപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ദുൽ നാസർ അൽ ഹൈതങ്ങൾ അവർ ആണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ ബഹുമാനപ്പെട്ട പ്രമുഖ പ്രഭാഷകനും സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ സുന്നി വചന സംഘത്തിൻ്റെ സെക്രട്ടറിയുമായ ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടു സാഹിബാണ് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത്. അതിൻ്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കപ്പെട്ട പ്രചരണ യാത്രയാണ് ഇവിടെ വെച്ചുകൊണ്ട് തുടക്കം കുറിക്കുന്നത്. ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ എടപ്പറ്റ APCAD ശാഖ തസ്വിയ വൈജ്ഞാനിക സദസ്സ് സംഘടിപ്പിച്ചു. ഗാന്ധി നഗറിൽ നടന്ന പരിപാടി ദവാ സമിതി മലപ്പുറം ഈസ്റ്റ് കമ്മിറ്റി അംഗം റഷീദ് ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ എടപ്പറ്റ APCAD ശാഖയുടെ നേതൃത്വത്തിലാണ് തസ്ഫിയ വൈജ്ഞാനിക സദസ്സ് സംഘടിപ്പിച്ചത്. APCAD ഗാന്ധിനഗറിൽ നടന്ന വൈജ്ഞാനിക സദസ്സിൽ ISM കേരള വൈസ് പ്രസിഡന്റ് താജുദ്ദീൻ സുലാഖി, വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് വിഷൻ ജോയിന്റ് കൺവീനർ ഹാരിസ് ബാബു സലീം, ജനറൽ കൺവീനർ TK അഷ്റഫ്, സലാഹുദ്ദീൻ എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു.
രക്ഷപ്പെടുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ടതില്ല. അസഹിഷ്ണുതക്ക് ഒരിക്കലും അസഹിഷ്ണുത ഇന്ത്യ ഉൾക്കൊള്ളുകയില്ല. നമ്മളൊരു മനുഷ്യനെ ഒരു പ്ലാസ്റ്റിക് വിഴുങ്ങിക്കഴിഞ്ഞാൽ ആ പ്ലാസ്റ്റിക് ദഹിക്കാത്തതുപോലെ ഇന്ത്യ രാജ്യമാകുന്ന ഈ മഹാരാജ്യത്തിന് വർഗീയതയെ വിഴുങ്ങാൻ കഴിയില്ല, അസഹിഷ്ണുതയെ വിഴുങ്ങാൻ കഴിയില്ല, അത് ഇന്ത്യക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ കഴിയില്ല, ഇന്ത്യയുടെ ആ മാംസയത്തിൽ ദഹിക്കുകയില്ല, അതിനെ പുറംകൊള്ളുക തന്നെ ചെയ്യും. അതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. ആ ഒരു മതേതര മുന്നേറ്റത്തിന് ഇവിടെയുള്ള എല്ലാ മതേതര കക്ഷികളും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു മുന്നേറ്റമായിരിക്കണം നമുക്കുണ്ടാക്കിയെടുക്കാൻ വേണ്ടത്. എന്നാൽ ആ രംഗത്തുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നതിൽ തർക്കമില്ല. അതോടൊപ്പം തന്നെ ഒരു സമുദായം എന്ന നിലക്ക് ഓരോ സമുദായങ്ങൾക്കും അവരുടേതായ പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ പ്രശ്നങ്ങൾ ഒരുപക്ഷെ സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ ആ സമുദായത്തിന്റെ ഒരു സംഘടിതമായ നീക്കം അനിവാര്യമായിരിക്കും. ഞാൻ ഒന്നാമത് പറഞ്ഞത് ഇന്ത്യക്കാരുടെ ഐക്യമാണ് ഒന്നാമത്തെ ഐക്യം. രണ്ടാമത് മുസ്ലിം സംഘടനകൾ, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു ഘട്ടമാണിത്. ഒന്നിച്ചു നിൽക്കുക എന്ന് പറയുമ്പോൾ ഉദ്ഘാടന ചടങ്ങിൽ ദത്വാ സമിതി എ പി കാട് ശാഖാ കൺവീനർ സി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഹനീഫ, സി പി എം മഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം കെ എം ഷാനവാസ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് അംഗം സി മുഹമ്മദ് ബാബു, പി ടി മുഹമ്മദ് മുസ്തഫ എന്നിവർ പ്രസംഗിച്ചു. തൃക്കലങ്ങൂട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 2 വർഷം പൂർത്തിയാക്കുന്ന ജനുവരി 16 മുസ്ലിം ലീഗ് കരിദിനം ആചരിക്കും. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഭാരവാഹികളാണ് വാർത്താസമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. വീട് നൽകൽ ഉൾപ്പെടെയുള്ള ഭരണകാര്യങ്ങളിൽ ഭരണസമിതി തീർത്തും പരാജയമാണെന്ന് ആരോപിച്ചാണ് കരിദിനം ആചരിക്കുന്നതെന്ന് ലീഗ് നേതൃത്വം അറിയിച്ചു. ഭരണം തുടങ്ങി 2 വർഷം തയ്യാറായിട്ടും ഒരാൾക്ക് പോലും വീട് നൽകാൻ തൃക്കലങ്ങൂട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. യു ഡി എഫ് ഭരണകാലത്തെ വിവിധ പദ്ധതികളായി 980 വീടുകൾ നിർമ്മിച്ചു നൽകിയിരുന്നു. യു ഡി എഫ് ഭരണസമിതി കൊണ്ടുവന്ന സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി അട്ടിമറിച്ച് പോരൂർ, പുൽപ്പറ്റ, പൂക്കോട്ടൂർ, മോങ്ങം പഞ്ചായത്തുകളെ ഉൾപ്പെടുത്തി പദ്ധതിക്ക് തുരങ്കം വെച്ചിരിക്കുകയാണ്. വിവിധ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിനാൽ 75 ലക്ഷം രൂപയാണ് പഞ്ചായത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാകട്ടെ കൂലി നൽകാതെ കഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ 1 വർഷമായി ക്ഷേമ പെൻഷനുകൾ പാസ്സാകാതെ കിടക്കുകയാണെന്നും ഇത്തരം ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് മുസ്ലിം ലീഗ് കരിദിനം ആചരിക്കുന്നതെന്നും പഞ്ചായത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു. കാരക്കുന്ന് തച്ചുണ്ണിയിൽ 7 നടക്കുന്ന പ്രതിഷേധ സംഗമത്തിൽ അഡ്വക്കേറ്റ് എ ഉമർ MLA, PP സഫറുല്ല, KT അഷ്റഫ് തുടങ്ങിയവരും സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ പഞ്ചായത്ത് അംഗം NP മുഹമ്മദ്, യൂസഫ് മേച്ചേരി, റജുല കുട്ടിശ്ശേരി, സൈനബ, രഞ്ജിമ, ഏലേമ്ര ബാപ്പുട്ടി, ബാപ്പു മൈലത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. കീഴാറ്റൂർ മുതുകുർശിക്കാവ് താലപ്പൊലി ആഘോഷത്തിന് സമാപനം കുറിച്ച് നടത്തിയ ചവിട്ടുകളി ആവേശമായി. ഞായറാഴ്ച രാവിലെ തുടങ്ങിയ ചവിട്ടുകളി വൈകിട്ടോടെയാണ് സമാപിച്ചത്. എടയാറ്റൂർ, കീഴാറ്റൂർ, ചെമ്മന്തട്ട, നല്ലൂർ ദേശകർണത്തിലാണ് ചവിട്ടുകളി നടന്നത്. കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ചവിട്ടുകളിയാണ് കാണികൾക്ക് ആവേശമായത്. എടയാറ്റൂർ, കീഴാറ്റൂർ, ചെമ്മന്തട്ട, മന്ദംകുണ്ട് ദേശക്കാരുടെ നേതൃത്വത്തിലാണ് ചവിട്ടുകളി നടന്നത്. പൂരം കൊടിയിറങ്ങിയതിനു ശേഷം പൂരപ്പറമ്പിലാണ് ആചാരത്തിന്റെ ഭാഗമായി ചവിട്ടുകളി നടന്നത്. ഞായറാഴ്ച രാവിലെ മുതൽ തുടങ്ങിയ കളിക്ക് ഓരോ ദേശത്തെയും പ്രതിനിധീകരിച്ച് അയ്യപ്പൻ ആലിക്കപ്പറമ്പ്, ഷിബു, ആറ്റുമല രാമൻ, കോൽക്കളത്തിൽ അയ്യപ്പൻ, ഗോപാലൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചവിട്ടുകളി അരങ്ങേറിയത്. എടത്തനാട്ടുകര എത്തിങ്കാലയിൽ കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച മണ്ണിൽ കൊണ്ട് ഒറ്റകത്ത് കടമ്പോടൻ റോഡ് അളനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം KT നാസർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് അനുവദിച്ച 3.50 ലക്ഷം രൂപ ചെലവിലാണ് റോഡ് നവീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് വികസന ഫണ്ടിൽ നിന്ന് 3 ലക്ഷം രൂപയാണ് റോഡിന് അനുവദിച്ചത്. 40 വർഷം പഴക്കമുള്ള റോഡ് ആദ്യമായിട്ടാണ് കോൺക്രീറ്റ് ഇട്ട് ഗതാഗതയോഗ്യമാക്കിയത്. പുറം ലോകവുമായി ബന്ധപ്പെടാൻ 32 കുടുംബങ്ങൾക്കാണ് ഈ റോഡ് കൊണ്ട് ഗുണം ലഭിക്കുന്നത്. ചടങ്ങിൽ വാർഡ് വികസന സമിതി അംഗം T അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. കെ ഹംസ, ഒറ്റത്ത് കോയ, ഒ ഷിബിൽ ബാബു, അയമു പാണർത്തൊടി, ഹമീദ് കരുവാത്ത്, ലത്തീഫ് മേലേതിൽ, PK ഷൗക്കത്ത്, സലാം തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പായസ വിതരണം നടന്നു. വർഷത്തിനുള്ളിൽ തന്നെ നടത്തിത്തരാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഒന്ന് എടുത്തു പറയാനുള്ളത്, ഈ റോഡ് നിങ്ങളെ റോഡായിട്ടാണ് നിങ്ങൾ സഹകരിച്ചത്. സ്ഥലം തരേണ്ടവർ അതൊന്നും ആയിഷാത്തി മക്കളും കൊഫൂർ അങ്ങനെ എല്ലാവരും പിന്നെ അസൈനാർ അങ്ങനെ ഒരു പിശുക്കത്തെ ഒന്നും കാണിക്കാതെ ഒരു പ്രശ്നമില്ലാത്തൊരു റോഡാണിത്.
ഇതിന്റെ ഗുണം ഇനി നിങ്ങൾക്ക് 10-50 കൊല്ലം ഉണ്ടാവുന്നുള്ള ഒരു സന്തോഷമുണ്ട്. പിന്നെ മണ്ണിൽപുണ്ട് നിവാസികൾക്ക് ഒരു സന്തോഷം കൂടിയുണ്ട്. ഇവർക്ക് കുടിവെള്ള പദ്ധതി MP ഇവിടെ 15 ലക്ഷത്തിന് കുടിവെള്ള പദ്ധതി നൽകിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കറണ്ടും കിട്ടിയിട്ടുണ്ട്. ഇനി എന്താണ് നിങ്ങൾക്കുള്ള പ്രശ്നം വെച്ചാൽ മെമ്പറെ അറിയിക്കാം, അതും നിങ്ങൾക്ക് നടപ്പാക്കി തരും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഈ റോഡ് ഞാൻ ഉദ്ഘാടനം ചെയ്യുക. മേലാറ്റൂർ ഉപജില്ലാതല പ്രീ പ്രൈമറി കായികമേള RMR സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK സിദ്ദിഖ് കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉപജില്ലയിലെ 26 വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ കായികമേളയിൽ പങ്കെടുത്തു. മേലാറ്റൂർ ഉപജില്ലാതല പ്രീ പ്രൈമറി കായികമേളയാണ് മേലാറ്റൂർ RMR സെക്കൻഡറി സ്കൂളിൽ നടന്നത്. മേലാറ്റൂർ ഉപജില്ലയിലെ 26 വിദ്യാലയങ്ങളാണ് കായികമേളയിൽ പങ്കെടുത്തത്. വിവിധ മത്സരങ്ങളിലായി 220 മത്സരാർത്ഥികൾ പങ്കെടുത്തു. ഞായറാഴ്ച രാവിലെ 9 മുതൽ 1 മണി വരെയാണ് കായികമേള നടന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് പി സ്മിത അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി സതീദേവി, ടി നന്ദകുമാർ, എം ജയകൃഷ്ണൻ, ജി വേണുഗോപാൽ, വി ശശീന്ദ്രൻ, പി പ്രദീപ്, പി ബിന്ദു എന്നിവർ പ്രസംഗിച്ചു. ഇതുപോലെ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും വിജയിച്ച വിദ്യാർത്ഥികൾക്കാണ് ഇവിടെ സബ്ജില്ലയിൽ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ലഭിച്ചിട്ടുള്ളത്. അവരുടെ ഈ ചെറിയ കുട്ടികളുടെ സംസ്ഥാനതല മത്സരം തന്നെയായിട്ട് വേണം നമുക്കിതിനെ വിലയിരുത്താൻ. അവരുടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള മത്സരമാണ് ഇന്നിവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അത് വളരെ നല്ല പ്രോത്സാഹനം രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് ഇതിന് വേണം എന്നുള്ളതാണ് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. പ്രീ പ്രൈമറി യൂണിയനാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. ഇന്നിവിടെ കായിക മത്സരവും വരുന്ന 28-ാം തീയതി മേലാറ്റൂർ RM ഹൈസ്കൂളിൽ വെച്ച് തന്നെ ഇവിടെ വെച്ച് തന്നെ ഇവരുടെ കലോത്സവവും ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. രണ്ട് മത്സരങ്ങളും നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാവരുടെയും നല്ല സഹായ സഹകരണം കൊണ്ട് നന്നായി നടത്താൻ വേണ്ടിയുള്ള ഇടത്തനാട്ടുകര യത്തീംഖാനപ്പടിയിലെ പരേതനായ തോരക്കാട്ടിൽ ഉണ്ണീൻകുട്ടി ഹാജിയുടെ ഭാര്യ കൊറ്റരായിൽ ആമിന ഹജുമ്മ അന്തരിച്ചു. 75 വയസ്സായിരുന്നു. ഇടത്തനാട്ടുകര മുണ്ടക്കുന്നിലെ ചക്കംതൊടി അയമുണ്ണി അന്തരിച്ചു. 75 വയസ്സായിരുന്നു. എടപ്പറ്റ ഓലപ്പാറയിലെ വള്ളുണ്ടക്കുളത്തെ കാവിൽകുത്ത് മുഹമ്മദ് അലി അന്തരിച്ചു. 65 വയസ്സായിരുന്നു. എടത്തനാട്ടുകര കാപ്പുപറമ്പിലെ കിഴക്കേത്തല വീട്ടിൽ അലി അന്തരിച്ചു. 55 വയസ്സായിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. എടപ്പറ്റയിലും കോട്ടോപ്പാടത്തും അപകടമരണം. എടപ്പറ്റ ഒലിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ 12-കാരൻ മുങ്ങി മരിച്ചു. കോട്ടോപ്പാടത്ത് ബൈക്ക് മരത്തിലിടിച്ച് മറിഞ്ഞ് യുവാവ് മരിച്ചു. മാലമോഷണ കേസിലെ പ്രതിയുമായി നടത്തിയ തെളിവെടുപ്പിൽ പോലീസ് കണ്ടെടുത്തത് 110 പവൻ സ്വർണ്ണാഭരണങ്ങൾ. ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം ചിറ്റയം ഗോപകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ സംഘടിത ശ്രമം വേണമെന്ന് MLA. തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഭരണ പോരായ്മ. ജനുവരി 16 മുസ്ലിം ലീഗ് കരിദിനം ആചരിക്കും. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.